ഗാനമുയർത്താം അൽത്താരവേദിയിലണയാം. ഹൃദയങ്ങൾ പാവനമാക്കാം സ്നേഹപൂജ തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് സാർവത്രിക സഭ യേശുവിൻ്റെ ജ്ഞാനസ്നാന തിരുനാൾ ആഘോഷിക്കുകയാണ്. യേശു തൻ്റെ ജ്ഞാനസ്നാനത്തിലൂടെ തന്നെ തന്നെ വെളിപ്പെടുത്തുകയും പിതാവായ ദൈവം പരിശുദ്ധ ത്രിത്വത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരികയുമാണ്. യേശുവിലൂടെ മാനവകുലത്തിന് രക്ഷ കൈവന്നിരിക്കുകയാണ്. രക്ഷിക്കുവാനായിട്ട് ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് നമ്മുടെ രക്ഷകനും നാഥനുമായ ക്രിസ്തുവിന് മാത്രമാണ്. പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യമക്കളെ ക്രിസ്തുവിലൂടെ ദൈവം വീണ്ടെടുക്കുകയാണ്. ഇന്ന് ഈശോയുടെ ജ്ഞാനസ്നാന തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ തന്നെ ജ്ഞാനസ്നാനത്തെക്കുറിച്ച് നമുക്ക് ഓർമ്മിക്കാം. ദൈവമക്കളും തിരുസഭയിലെ അംഗങ്ങളുമായിട്ട് നമ്മൾ മാറിയത് മാമോദീസ എന്ന കൂദാശ സ്വീകരിച്ചുകൊണ്ടാണ്. ഒരു തിരുസഭയിലെ അംഗങ്ങളായി തീർന്നുകൊണ്ട് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാൻ നമ്മൾ തയ്യാറായിരിക്കുകയാണ്. ഇന്ന് ഈ ദീപബലി അർപ്പിക്കുമ്പോൾ ജ്ഞാനസ്നാനത്തിൽ നമ്മൾ ഏറ്റുപറഞ്ഞ നമുക്ക് വേണ്ടി നമ്മുടെ ജ്ഞാനപിതാക്കൾ മാതാപിതാക്കൾ ഏറ്റുപറഞ്ഞ വിശ്വാസത്തെ ഒരിക്കൽ കൂടി പ്രഘോഷിക്കുവാനുള്ള അവസരമാണ്. അതോടൊപ്പം തന്നെ ഉണ്ണീശോയുടെ തീർത്ഥാടന കേന്ദ്രം ആയിട്ടുള്ള ഈ ദേവാലയത്തിൽ തിരുനാളിനൊരുക്കമായിട്ട് ദിവ്യബലി അർപ്പിച്ച് നൊവേന അർപ്പിച്ച് നാം പ്രാർത്ഥിക്കുകയാണ്. ഉണ്ണീശോയുടെ മാധ്യസ്ഥത്തിലൂടെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഈ ദിവ്യബലിയിൽ എഡ്വിൻ ഡിക്രൂസ് ഫാമിലി ഒരു പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ യസ്വിൻ, ഡിവിന, സഞ്ജയ്, റിയ, എൽഡ്രീന എന്നിവരും ഉണ്ണീശോയോട് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞ് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഉണ്ണീശോയോട് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ പരിശുദ്ധവും പരിപാവനവുമായിട്ടുള്ള ഈ ദിവ്യബലി അർപ്പിക്കാം. ഈ ദിവ്യരഹസ്യം യഥായോഗ്യം അർപ്പിക്കുന്നതിന് നമ്മുടെ കുറവുകളെയും പോരായ്മകളെയും ഓർത്ത് അനുതപിച്ച് അവിടുത്തെ അനന്തമായ കാരുണ്യത്തിനായി യാചിക്കാം. സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ആകയാൽ നിത്യനികയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പുറത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക്
നയിക്കുമാറാകട്ടെ. കനിയണമേ, കർത്താവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളോർക്ക് ശാന്തിയുമേ. അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ ഞങ്ങൾ പുകഴ്ത്തുന്നു, ആരാധിച്ചങ്ങയെ വാഴ്ത്തുന്നു, ദിവ്യമഹിമകൾ പാടുന്നു. അങ്ങേ മഹാമഹിമയിതാ, നന്ദി ചൊല്ലും നിവർത്താഴയായി. ദൈവമേ കർത്താവാം അങ്ങയെ വാഴ്ത്തുന്നു സർവ്വലോകരാജനേ. സർവ്വേകശക്തനാം ദൈവമേ, താതനാം അങ്ങയെ വാഴ്ത്തുന്നു, ഏകമാതാദേവസൂനുവേ, കർത്താവാം യേശുക്രിസ്തുവേ. ദൈവമേ കർത്താവാം അങ്ങയെ വാഴ്ത്തുന്നു, ദൈവത്തിൻ കുഞ്ഞാടേ, താതനാം ദൈവത്തിൻ സൂനുവേ, അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ലോകത്തിൻ പാപനിഹന്താവേ, കാരുണ്യം തൂകണേ ഞങ്ങളിൽ. ലോകത്തിൻ പാപനിഹന്താവേ, ഞങ്ങൾ തൻ പ്രാർത്ഥന കേൾക്കണേ. നിത്യപിതാവിന്റെ പാർശ്വത്തിൽ നിർമ്മലം പാകത്തിരുന്നിടും. ഞങ്ങൾ തൻ രക്ഷകനേശുവേ, കാരുണ്യം തൂകണേ ഞങ്ങളിൽ. സത്യസ്വരൂപൻ പിതാവുതൻ, നിത്യമാഹിമാവിൻ തേജസ്സിൽ, പാവനാത്മാവുതൻ ഐക്യത്തിൽ, വാഴുന്ന ക്രിസ്തുവാം യേശുവേ, അങ്ങു മാത്രം പരിപാവനൻ, അങ്ങു താനേകനാം നാഥൻ, അങ്ങു മാത്രം പരമോന്നതൻ, ത്രിത്വൈക ദൈവമഹത്വത്തിൽ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം.
സർവശക്തനും നിത്യനുമായ ദൈവമേ, ജോർദാൻ നദിയിൽ ക്രിസ്തു ജ്ഞാനസ്നാനം സ്വീകരിച്ച ശേഷം പരിശുദ്ധാത്മാവ് അവിടുത്തെ മേലിറങ്ങി വന്നപ്പോൾ അങ്ങേ പ്രിയപുത്രനായി അവിടുത്തെ സാഘോഷം അങ്ങ് പ്രഖ്യാപിച്ചുവല്ലോ. ജലത്താലും പരിശുദ്ധാത്മാവാലും പുതുജന്മം പ്രാപിച്ച അങ്ങേ ദത്തപുത്രർ അങ്ങേ പ്രീതിയിലെന്നും നിലനിൽക്കാൻ അനുഗ്രഹിക്കണമേ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവമായി ജീവിച്ചു വാഴുന്ന ഞങ്ങളുടെ കർത്താവും അങ്ങയുടെ പുത്രനുമായ യേശുക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ഒന്നാം വായന യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന്. ദാഹർത്തരെ, ജലാശയത്തിലേക്ക് വരുവീൻ, നിർദ്ധയൻ വന്ന് വാങ്ങി ഭക്ഷിക്കട്ടെ. വീഞ്ഞും പാലും സൗജന്യമായി വാങ്ങിക്കൊള്ളുക. ആഹാരത്തിനു വേണ്ടിയല്ലാതെ എന്തിനു പണം മുടക്കുന്നു? സംതൃപ്തിക്ക് വേണ്ടിയല്ലാതെ എന്തിനധ്വാനിക്കുന്നു? എൻ്റെ വാക്ക് ശ്രദ്ധിച്ച് കേൾക്കുക. നന്നായി ഭക്ഷിക്കുകയും വിശിഷ്ട ഭോജ്യങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുക. എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വാക്ക് കേൾക്കുവിൻ. നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും. ദാവീദിനോടെന്ന പോലെ നിങ്ങളോട് ഞാൻ സ്ഥിരമായ സ്നേഹം കാട്ടും. ഇതാ, ഞാൻ അവനെ ജനതകൾക്ക് സാക്ഷിയും നേതാവും അധിപനുമാക്കിയിരിക്കുന്നു. നിനക്ക് അജ്ഞാതമായ ജനതകളെ നീ വിളിച്ചുകൂട്ടും. നിന്നെ അറിയാത്ത ജനതകൾ നിന്റെ അടുക്കൽ ഓടിക്കൂടും. എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവ്, ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ, നിന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവീൻ. അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവീൻ. ദുഷ്ടൻ തൻ്റെ മാർഗവും അധർമ്മി തൻ്റെ ചിന്താഗതികളിലും ഉപേക്ഷിക്കട്ടെ. അവിടുത്തെ കരുണ ലഭിക്കേണ്ടതിന് അവൻ കർത്താവിങ്കലേക്ക് തിരിയട്ടെ. നമ്മുടെ ദൈവത്തിങ്കലേക്ക് തിരിയട്ടെ. അവിടുന്ന് ഉദാരമായി ക്ഷമിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു. അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. മഴയും മഞ്ഞും ആകാശത്തു നിന്ന് വരുന്നു, അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു. അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി, വിതയ്ക്കാൻ വിത്ത്, ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു. എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്ക് അങ്ങനെ തന്നെ. ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും. ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. കർത്താവിൻ്റെ വചനം. ദൈവത്തിന്
രണ്ടാം വായന. യേശുവാണ് ക്രിസ്തുവെന്ന് വിശ്വസിക്കുന്ന ഏവനും ദൈവത്തിൻ്റെ പുത്രനാണ്. പിതാവിനെ സ്നേഹിക്കുന്നവൻ അവൻ്റെ പുത്രനെയും സ്നേഹിക്കുന്നു. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ മക്കളെ സ്നേഹിക്കുന്ന എന്നു നാം അറിയുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നു എന്നാൽ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുന്നു എന്നാണ് അർത്ഥം. അവിടുത്തെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല. എന്തെന്നാൽ ദൈവത്തിൽ നിന്നും ജനിച്ച ഏവനും ലോകത്തെ കീഴടക്കുന്നു. ലോകത്തിന്മേലുള്ള വിജയം ഇതാണ് നമ്മുടെ വിശ്വാസം. യേശു ദൈവപുത്രനെന്ന് വിശ്വസിക്കുന്നതല്ലാതെ മറ്റാരും ലോകത്തെ ജയിക്കുന്നത്. ജലത്താലും രക്തത്താലും വന്നവൻ ഇവനാണ്, യേശു ക്രിസ്തു. ജലത്താൽ മാത്രമല്ല, ജലത്താലും രക്തത്താലുമാണ് അവൻ വന്നത്. ആത്മാവാണ് സാക്ഷ്യം നൽകുന്നത്. ആത്മാവാണ് സത്യമാണ്. 3 സാക്ഷ്യങ്ങളാണ്: ആത്മാവ്, ജലം, രക്തം. ഇവ 3ഉം ഓരോ സാക്ഷ്യം നൽകുന്നു. മനുഷ്യരുടെ സാക്ഷ്യം നാം സ്വീകരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ സാക്ഷ്യം അതിനേക്കാൾ ശ്രേഷ്ഠമാണ്. ഇതാണ് നമ്മുടെ പുത്രനെക്കുറിച്ച് ദൈവം നൽകിയിരിക്കുന്ന സാക്ഷ്യം. ദൈവവചനമാണ് നാം കേട്ടത്. ദൈവത്തിന് നന്ദി. Hallelujah, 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 hallelujah. കർത്താവ് നിങ്ങളോട് കൂടെ. അങ്ങേ ആത്മാവോടും കൂടെ. മാർക്കോസ് എഴുതിയ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന. കർത്താവേ, അങ്ങേക്ക് മഹത്വം. അവൻ ഇപ്രകാരം ഉദ്ഘോഷിച്ചു: എന്നേക്കാൾ ശക്തനായവൻ എൻ്റെ പിന്നാലെ വരുന്നു. കുനിഞ്ഞ് അവൻ്റെ ചെരുപ്പിൻ്റെ വള്ളികൾ അഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. ഞാൻ നിങ്ങൾക്ക് ജലം കൊണ്ടുള്ള സ്നാനം നൽകി, അവനോ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾക്ക് ജ്ഞാനസ്നാനം നൽകും. അന്നൊരിക്കൽ യേശു ഗലീലയിലെ നസ്രത്തിൽ നിന്ന് വന്ന് ജോർദാനിൽ വെച്ച് യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ചു. വെള്ളത്തിൽ നിന്ന് കയറുമ്പോൾ പെട്ടെന്ന് ആകാശം പിളരുന്നതും ആത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ തൻ്റെ മേൽ ഇറങ്ങി വരുന്നതും അവൻ കണ്ടു. സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി: നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി. സുവിശേഷ വചനങ്ങളാൽ നമ്മുടെ പാപങ്ങളെല്ലാം നീക്കം ചെയ്യപ്പെടട്ടെ. ആമേൻ. യേശുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആദ്യമായി തന്നെ എല്ലാവർക്കും ഈശോയുടെ ജ്ഞാനസ്നാന തിരുനാളിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുകയാണ്. ഈ ഒരു ക്രിസ്മസ് കാലഘട്ടം ഇന്ന് അവസാനിക്കുകയാണ്. ഈശോയുടെ മനുഷ്യാവതാര രഹസ്യത്തെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു ഈ ദിവസങ്ങളിലൊക്കെയും നമ്മൾ നടത്തിയിരുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ഈശോയുടെ പ്രത്യക്ഷീകരണ തിരുനാൾ അഥവാ പൂജ രാജാക്കന്മാരുടെ തിരുനാൾ നമ്മൾ ആഘോഷിച്ചു. ഇന്ന് ഈ ഞായറാഴ്ച യേശുവിൻ്റെ ജ്ഞാനസ്നാന തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. യേശുവിനെക്കുറിച്ച് എക്കാലവും ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. ആരാണ് നസ്രത്തിലെ യേശു? ബെത്ലഹേമിലെ ദാരിദ്ര്യത്തിലേക്ക് പിറന്ന ഈ ശിശു ആരാണ് എന്നതിനെക്കുറിച്ചുള്ള ചോദ്യം യേശുവിൻ്റെ കാലഘട്ടത്തിലും അതിനുശേഷവും മാനവകുലത്തിൻ്റെ ചരിത്രത്തിൽ മുഴങ്ങിക്കേട്ടിട്ടുണ്ട്. അപ്പോൾ യേശു ആരാണ്, യേശു എനിക്കാരാണ് എന്നുള്ള ചോദ്യത്തിനുള്ള ഒരു ഉത്തരമാണ് ഈശോയുടെ ജ്ഞാനസ്നാന തിരുനാൾ നമുക്ക് തരിക. യേശു ആരെന്ന് ഉള്ള ചോദ്യത്തിന് ദൈവപിതാവ് തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. ദൈവത്തിൻ്റെ
പ്രിയപ്പെട്ട പുത്രനാണ് യേശു. ഈ ഒരു ചോദ്യം അല്ലെങ്കിൽ ഈ ഒരു ഉത്തരം തേടിയുള്ള യാത്രയാണ് ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത്. ജീവൻ നൽകുന്നത് ജലമാണ്. ശാസ്ത്രീയപരമായിട്ടും ഈ ഒരു തത്വം അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. വാട്ടർ ഗിവ്സ് ലൈഫ്. എന്നാൽ ജീവിതം അവസാനിക്കുന്നത് എന്തിലാണ്? അത് അവസാനിക്കുന്നത് നിത്യജീവനിലാണ്. ലൈഫ് എൻഡ്സ് ഇൻ ലിവിങ് വാട്ടർ. അപ്പോൾ ജീവിതം ആരംഭിക്കുന്നത് ജലത്തിലാണെങ്കിൽ ജീവിതം അവസാനിക്കുന്നത് നിത്യജീവൻ്റെ ഉറവിടമായ ക്രിസ്തുവിലാണ്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്ത് ദൈവം തൻ്റെ സൃഷ്ടികർമ്മം ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്: ജലത്തിനുമീതെ ദൈവത്തിൻ്റെ ആത്മാവ് ചലിച്ചുകൊണ്ടിരുന്നു. ബൈബിളിലെ ആദ്യത്തെ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യ താളുകളിൽ കാണുന്ന വാക്കുകളാണിവ. പുതിയ നിയമത്തിൽ യേശു തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുമ്പോൾ ഈ ജ്ഞാനസ്നാന വേളയിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഒരു പ്രാവിൻ്റെ രൂപത്തിൽ യേശുവിൻ്റെ മേൽ ഇറങ്ങി വരുന്നതായിട്ട് നമ്മൾ കേട്ടു. ഈ ലോകത്തിന് ക്രമവും അതിന് രൂപവും നൽകിയത് ദൈവത്തിൻ്റെ ആത്മാവ്. അതേ ആത്മാവ് യേശുവിൻ്റെ ജ്ഞാനസ്നാന വേളയിൽ ഇറങ്ങി വന്നുകൊണ്ട് ഒരു പുതിയ ക്രമത്തിനും ഒരു പുതിയ നവീകരണത്തിനും പരിശുദ്ധാത്മാവ് കാരണഭൂതനായി തീരുകയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം ഒരു പുതിയ ക്രമത്തിനും ഒരു പുതിയ ലോകത്തിനും തുടക്കം കുറിക്കുകയാണ്. യേശുവിലൂടെയാണ് എല്ലാം നവീകരിക്കപ്പെടുന്നത്. എല്ലാം ക്രമവൽക്കരിക്കപ്പെടുന്നതും ക്രിസ്തുവിലൂടെയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ജ്ഞാനസ്നാന തിരുനാൾ ആഘോഷിക്കുമ്പോൾ പരിശുദ്ധ തൃത്വത്തെ തന്നെയാണ് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. അവിടെ പിതാവിൻ്റെ സ്വരമുണ്ട്, പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വരുന്നുണ്ട്. ദൈവത്തിൻ്റെ തിരുക്കുമാരൻ ഇതാ ജോർദാൻ നദിയിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് യോഹന്നാനിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നു. പരിശുദ്ധ തൃത്വത്തെക്കുറിച്ചുള്ള ആദ്യത്തെ വെളിപാട് നമുക്കിവിടെ ലഭിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതം അത് ഈ പരിശുദ്ധ തൃത്വത്തിന് സമർപ്പിക്കുന്നതിനുള്ള ഒരവസരം കൂടിയാണ് ഈ തിരുനാൾ. അപ്പോൾ ദൈവം പരിശുദ്ധ തൃത്വത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. യേശുവിന് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് ജീവൻ്റെ ഉറവിടവും ജീവൻ്റെ നിറവുമായിട്ടുള്ള ക്രിസ്തുവിലേക്ക് നമ്മുടെ ജീവിതം സമർപ്പിക്കുവാൻ ഈ തിരുനാൾ നമ്മെ ക്ഷണിക്കുകയാണ്. ജലത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ നമ്മൾ വീണ്ടും കാണുന്നത് യേശുവും സമരിയക്കാരി സ്ത്രീയും തമ്മിലുള്ള ഒരു സംഭാഷണമുണ്ട്. അവിടെ യേശു പറയുന്നുണ്ട്, നിന്നോട് ജലം ചോദിക്കുന്നവൻ ആരാണെന്ന് നീ തിരിച്ചറിഞ്ഞെങ്കിൽ നീ അവനോട് നിത്യജീവനെ കുറിച്ച് ചോദിക്കുമായിരുന്നു. അപ്പോൾ നിത്യജീവൻ്റെ ജലത്തെക്കുറിച്ച് യേശുവിനോട് നാം ചോദിക്കേണ്ടിയിരിക്കുന്നു. നിത്യജീവൻ്റെ ഉറവിടം ക്രിസ്തുവാണ്. വീണ്ടും വേറൊരവസരത്തിൽ യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായത്തിൽ യേശു ഒരു തിരുനാൾ അവസരത്തിൽ ദേവാലയത്തിൽ ഉറക്കെ നിന്ന് പറയുകയാണ്, എഴുന്നേറ്റ് നിന്ന് ഉറക്കെ വിളിച്ച് പറയുകയാണ്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വരട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് നിത്യജീവൻ്റെ അരുവികൾ പുറപ്പെടും. വീണ്ടും യേശു കുരിശിൽ കിടന്ന് മരിക്കുന്ന അവസരത്തിൽ ഒരു പടയാളി യേശുവിൻ്റെ തിരുവിലാവിൽ കുത്തുകയും അവിടെ നിന്ന് രക്തവും ജലവും ഒഴുകിയെന്ന് നാം വായിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെയും ഒരു ജലത്തിൻ്റെയും രക്തത്തിൻ്റെയും പ്രതീകമുണ്ട്. അതെല്ലാം നമുക്ക് നൽകുന്നത് നിത്യജീവനാണ്. അപ്പോൾ ജലത്തിൽ നിന്ന് ജീവനും അതോടൊപ്പം തന്നെ ക്രിസ്തുവിൽ നിന്ന് നിത്യജീവനും സ്വീകരിക്കാൻ നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ തിരുനാൾ ആഘോഷിക്കുവാനായിട്ട് ഈ അൾത്താരയ്ക്ക് ചുറ്റും നാം ഒരുമിച്ച് കൂടുമ്പോൾ
നിത്യജീവൻ്റെ ഉറവിടമായ ക്രിസ്തുവിലേക്ക് നമ്മുടെ ദൃഷ്ടികളെ നമുക്ക് പായിക്കാം. ക്രിസ്തുവിൽ മാത്രമാണ് നിത്യരക്ഷ നമുക്കുള്ളത്, നിത്യജീവൻ നമുക്കുള്ളത്. നിത്യജീവൻ്റെ ഉറവിടമായ ക്രിസ്തുവിലേക്ക് പിന്തിരിഞ്ഞ് ക്രിസ്തുവിലേക്ക് നമ്മുടെ ജീവിതത്തെ പരിപൂർണമായി സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഈ ദേവാലയത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഉണ്ണീശോയുടെ തിരുനാളിന് മുന്നൊരുക്കമായിട്ടുള്ള ഈ ഒരു തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഉണ്ണീശോയുടെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. നമ്മുടെ നിരവധിയായ ആവശ്യങ്ങളും പ്രാർത്ഥനകളുമൊക്കെ നമുക്ക് ഈ ദൈവബലിയിൽ സമർപ്പിച്ച് ദൈവാനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ആമേൻ. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്നുകൊണ്ട് വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലാം. ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. സ്വർഗ്ഗത്തിന്റെയും ഭൂമിയുടെയും ദൃശ്യവും അദൃശ്യവുമായ എല്ലാറ്റിൻ്റെയും സൃഷ്ടാവും സർവശക്തനുമായ പിതാവിലും ഞാൻ വിശ്വസിക്കുന്നു. ഏകകർത്താവും ജാതനായ ഏകദൈവപുത്രനും എല്ലാ യുഗങ്ങൾക്കു മുൻപ് പിതാവിന് ജനിച്ചവനുമായ യേശുക്രിസ്തുവിലും ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൽ നിന്നുള്ള ദൈവവും പ്രകാശത്തു നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനെങ്കിലും സൃഷ്ടിക്കപ്പെടാത്തവനും പിതാവുമായ സത്യലേഖനുമായ അവിടുന്ന് വഴി സകലവും സൃഷ്ടിക്കപ്പെട്ടു. മനുഷ്യരായി നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധാത്മാവാൽ കന്യകാമറിയുന്ന ശരീരം സ്വീകരിച്ച് മനുഷ്യനായി തീർന്ന് പോന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് പീഡകൾ സഹിച്ച് മരിച്ചടക്കപ്പെട്ട് വിശുദ്ധ ലിഖിതങ്ങൾ അനുസരിച്ച് മൂന്നാം ദിവസം ഉയർക്കുകയും സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുകയും പിതാവിന്റെ വലതുഭാഗത്തിരിക്കുകയും ചെയ്യുന്നു. ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ അവിടുന്ന് മഹത്വത്തോടെ വീണ്ടും വരും. അവിടുത്തെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയുമില്ല. കർത്താവും ജീവദാതാവും പിതാവിൽ നിന്നും പുത്രനും പുറപ്പെടുന്നവനും പിതാവിനോടും പുത്രനോടും ഒപ്പം ആരാധിക്കപ്പെടുന്നവനും സ്തുതിക്കപ്പെടുന്നവനും പ്രവാചകന്മാരെ സംസാരിച്ചവനുമായ പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധവും സാർവത്രികവും അപ്പോസ്തലികമായ സഭയിലും ഞാൻ വിശ്വസിക്കുന്നു. ഏകജ്ഞാനസ്നാനം ഞാൻ ഏറ്റുപറയുകയും മരിച്ചവരുടെ ഉയർപ്പും പ്രിയ സഹോദരരെ, നമ്മുടെ രക്ഷകനായ ദൈവത്തിൻ്റെ നന്മയും മനുഷ്യപ്രകൃതിയും പ്രത്യക്ഷമായ ഈ കാലയളവിൽ നമ്മുടെ സൽപ്രവൃത്തികളിലല്ല മറിച്ച് അവിടുത്തെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ദൈവത്തിന് യാചന പ്രാർത്ഥനകൾ സമർപ്പിക്കാം. ദൈവത്തിൻ്റെ സഭയ്ക്ക് വേണ്ടി അമലോത്ഭവ കന്യക വചനത്താൽ ഗർഭം ധരിച്ചതും അവർണ്ണനീയമാമിതം ജന്മം നൽകിയതുമായ ക്രിസ്തുവിനെ വിശ്വാസസ്ഥിരതയോടെ സഭ കാത്തിരിക്കാനും സന്തോഷത്തോടെ സ്വീകരിക്കാനും വേണ്ടി കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ലോകം മുഴുവൻ്റെ അഭിവൃദ്ധിക്കും ശാന്തിക്കും വേണ്ടി ഐഹിക ദാനങ്ങൾ നിത്യതയിലേക്കുള്ള സമ്മാനമായി പരിണമിക്കാനായി കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. വിശപ്പും രോഗവും ഏകാന്തതയും മൂലം ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി കർത്താവിൻ്റെ ജ്ഞാനസ്നാന രഹസ്യം വഴി അവർക്ക് മനസ്സിനും ശരീരത്തിനും ഒന്നുപോലെ ആശ്വാസം ലഭിക്കാനായി കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ സമൂഹത്തിലെ എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി ക്രിസ്തുവിനെ സ്വീകരിച്ചുകൊണ്ട് ദരിദ്രരിൽ പോലും അവിടുത്തെ സ്വീകരിക്കാൻ കുടുംബങ്ങളെ പരിശീലിപ്പിക്കുന്നതിനായി കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം മൗനമായി നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ കർത്താവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, നിർമ്മല ഉദരത്തിൽ ദൈവവും മനുഷ്യനുമായവനെ സംവഹിക്കാൻ അർഹയായ കന്യകാമറിയം അങ്ങേ വിശ്വാസികളുടെ പ്രാർത്ഥനകൾ അങ്ങേ മുമ്പാകെ സമർപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ.
സ്വീകരിച്ചാലും അബ്രാഹത്തിൻ ദൈവമേ, ഇസ്ഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ദൈവമേ, സ്വീകരിച്ചാലും. പ്രിയ സഹോദരരെ, എൻ്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവിന്റെ നാമത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെ അവിടുത്തെ തിരുസഭ മുഴുവന്റെ നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ. കർത്താവേ, അങ്ങേ പ്രിയപുത്രന്റെ ഈ വെളിപ്പെടുത്തിൽ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന കാഴ്ചദ്രവ്യങ്ങൾ സ്വീകരിക്കണമേ. അങ്ങനെ അങ്ങേ വിശ്വാസികളുടെ ബലിവസ്തു ലോകത്തിൻ്റെ പാപങ്ങൾ കരുണാപൂർവം കഴുകിക്കളയാൻ തിരുവുള്ളമായ അവിടുത്തെ ബലിയായി പരിണമിപ്പിക്കുമാറാകണമേ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന ഞങ്ങളുടെ കർത്താവും അങ്ങയുടെ പുത്രനുമായ യേശുക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. കർത്താവ് നിങ്ങളോടുകൂടെ, ഹൃദയങ്ങൾ ഉയർത്തുവിൻ. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. കർത്താവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, എങ്ങും എപ്പോഴും അങ്ങേക്കും ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. അങ്ങ് ജോർദാനിൽ വെച്ച് അത്ഭുതകരമായ രഹസ്യങ്ങളാൽ ഒരു നവസ്നാനം കാണിച്ചു തന്നു. അങ്ങനെ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ശബ്ദത്തിലൂടെ അങ്ങേ വചനം മനുഷ്യരുടെ ഇടയിൽ വസിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടാൻ ഇടയാക്കി. മാത്രമല്ല, പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്ന ആത്മാവിലൂടെ അങ്ങേ ദാസനായ ക്രിസ്തു ആനന്ദ തൈലത്താൽ അഭിഷേകം ചെയ്യപ്പെട്ടുവെന്നും ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കാൻ അയക്കപ്പെട്ടുവെന്നും അറിയപ്പെടാൻ ഇടയാക്കുകയും ചെയ്തു. ആകയാൽ സ്വർഗീയ ശാക്തികന്മാരോട് ചേർന്ന് ഭൂമിയിൽ ഞങ്ങൾ നിരന്തരം പ്രകീർത്തിക്കുന്നു. അങ്ങേ മഹാമഹിമയ്ക്ക് മുമ്പിൽ ഞങ്ങൾ അവിരാമം പ്രഘോഷിക്കുന്നു. പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. കർത്താവേ, സർവ്വവിശുദ്ധിയുടെയും ഉറവിടമായ അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. ആകയാൽ അങ്ങേ ആത്മാവാൽ മഞ്ഞുകണം പോലെ ഈ കാണിക്കകൾ പവിത്രമാക്കണമേ. അങ്ങനെ ഞങ്ങൾക്കായി ഇവ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട് സോമനസാല പീഡകൾ സഹിച്ചപ്പോൾ അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു: എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ.
എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കാനിരിക്കുന്ന എൻ്റെ ശരീരം ആകുന്നു. അപ്രകാരം അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇതു നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വിശ്വാസത്തിൻ്റെ രഹസ്യം. മരണം വരിച്ചു നീ, മൃത്യുവിനെ ജയിച്ചു, ഉദ്ധാനം ചെയ്തു നീ, ഞങ്ങൾക്ക് ജീവനേകി. വരണേ വിമോക്താവാ, മഹിമപ്രതാപമോടെ വരണേ വിമോക്താവാ, മഹിമപ്രതാപമോടെ. ആകയാൽ കർത്താവേ, അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങേ തിരുമുമ്പിൽ നിൽക്കുന്നതിനും അങ്ങേ പരിചരിക്കുന്നതിനും അർഹരാക്കി തീർത്തതിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ജീവൻ്റെ അപ്പവും രക്ഷയുടെ പാനപാത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ ഒന്നായി ചേർക്കണമെന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ, ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന അങ്ങേ സഭയെ ഓർക്കണമേ. ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പയോടും ഞങ്ങളുടെ രൂപത അധ്യക്ഷനായ പീറ്റർ പോൾ മെത്രാനോടും വൈദികഗണത്തോടുമൊത്ത് സഭയെ അങ്ങ് സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലെത്തിക്കണമേ. ഉയർപ്പിൻ്റെ പ്രത്യാശയുടെ നിദ്ര കൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും അങ്ങേ കാരുണ്യത്തിൽ മരണമടഞ്ഞ സകലരെയും അങ്ങ് ഓർക്കുകയും അങ്ങേ മുഖത്തിൻ്റെ പ്രകാശത്തിലേക്ക് അവരെ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരിലും കനിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട യൗസേപ്പിനോടും അനുഗ്രഹീതരായ അപ്പോസ്തലന്മാരോടും കാലാകാലങ്ങളിൽ അങ്ങേ പ്രസാദിപ്പിച്ച സകല വിശുദ്ധരോടുമൊത്ത് നിത്യജീവനിൽ പങ്കുചേരാൻ ഞങ്ങളെ അർഹരാക്കുകയും അങ്ങേ പുത്രനായ യേശുക്രിസ്തു വഴി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും. ദൈവത്തെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുവാൻ ക്രിസ്തുനാഥൻ നമ്മെ പഠിപ്പിച്ചതുപോലെ അവിടുത്തെ വത്സല മക്കളായി നമുക്ക് ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളെ സമാധാനം കനിവാർന്നു നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തു നിന്ന് മോചിതരാവുകയും
എല്ലാ വിപത്തുകളിൽ നിന്ന് സുരക്ഷിതരാവുകയും ചെയ്യുമാറാകട്ടെ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നുവെന്ന് അങ്ങേ അപ്പോസ്തലന്മാരുടെ അരുളി ചെയ്ത കർത്താവായ യേശുക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്ത് അങ്ങേ തിരുവള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകാൻ കനിയണമേ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളണമേ. കർത്താവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അങ്ങേ ആത്മാവോടും കൂടെ. നമുക്ക് പരസ്പരം സമാധാനം ആശംസിക്കാം. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടേ, ഞങ്ങളിൽ കനിയണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടേ, ഞങ്ങളിൽ കനിയണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടേ, ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ. ദിവ്യകുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹീതർ. കർത്താവേ, അങ്ങയുടെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അങ്ങ് ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ആത്മാവ് സുഖം പ്രാപിക്കും. ക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവും നിത്യജീവിതത്തിനായി സന്തോഷം. അണയുമീശോയേ
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, വിവിധ മാർഗങ്ങളിലൂടെ പരിപാലിപ്പിക്കപ്പെടുന്ന അങ്ങേ ജനം ഇപ്പോഴും വരും കാലത്തും അങ്ങേ കാരുണ്യത്തിൻ്റെ സൗഖ്യം അനുഭവിക്കുമാറാകട്ടെ. അങ്ങനെ കടന്നു പോകുന്ന വസ്തുക്കളുടെ അനിവാര്യമായ സമാശ്വാസത്താൽ ശക്തിപ്പെട്ട് ശാശ്വതമായവയ്ക്ക് വേണ്ടി കൂടുതൽ വിശ്വസ്തയോടെ പരിശ്രമിക്കാൻ ഇടയാകുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളേണമേ. കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. പോകുവിൻ. ദിവ്യപൂജ സമാപിച്ചു. ദൈവത്തിന് നന്ദി. പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ബെത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ ജാതനായ ദിവ്യുണ്ണീശോയെ അങ്ങേ സന്ദർശിക്കുവാനെത്തിയ ആട്ടിടയന്മാരെ പോലെ ഇതാ ഞങ്ങളും അങ്ങയുടെ തിരുസന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. അത്യുന്നത ദൈവത്തിൻ്റെ പുത്രനായ അങ്ങയെ ഞങ്ങളുടെ കർത്താവും ദൈവവുമായി ഞങ്ങൾ ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു. അനുഗ്രഹദായകനായ ഉണ്ണീശോയെ അങ്ങേ ദിവ്യജനനിയും വിശുദ്ധ യൗസേപ്പും ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ അവിടുത്തെ ആരാധിച്ചു കൊണ്ടിരുന്നപ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞ സ്നേഹവും സമാധാനവും ഞങ്ങളിലും എല്ലാ മനുഷ്യരും നിറയ്ക്കുവാൻ കനിയണമേ. ആമേൻ. നമ്മുടെ സകലവിധ ആവശ്യങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും ഞങ്ങളുടെ മെത്രാന്മാർക്കും വൈദികർക്കും ഞങ്ങളുടെ രാജ്യത്തിലെ എല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും വിജ്ഞാനവും വിവേകവും നൽകണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങ് സകല ജനതകൾക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷയും വെളിപാടിൻ്റെ പ്രകാശവുമാണ്. അങ്ങയെ കണ്ട് ആനന്ദ നിർവൃതി അടഞ്ഞ ശിമിയോനെയും അന്നയെയും പോലെ അങ്ങയുടെ ദർശനത്താൽ ഞങ്ങളെയും ആനന്ദപൂരിതരാക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങയെ ദർശിക്കുവാനെത്തിയ രാജാക്കന്മാർ തങ്ങളുടെ നിക്ഷേപപാത്രങ്ങൾ തുറന്ന് മീറയും പൊന്നും കുന്തിരിക്കവും കാണിക്കയായി നൽകിയതുപോലെ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നിക്ഷേപപാത്രങ്ങൾ തുറന്ന് ഞങ്ങൾക്കുള്ളവയെല്ലാം അങ്ങയുടെ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരുന്ന ഈശോയെ നിരന്തരം സ്വർഗപിതാവിൻ്റെ ഇഷ്ടം അന്വേഷിക്കുവാനും അത് ഞങ്ങളുടെ ജീവിതത്തിൽ നിർവഹിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. വിശ്വാസപൂർവ്വം അങ്ങയെ സമീപിച്ച് എല്ലാവരെയും സുഖപ്പെടുത്തി ആശ്വസിപ്പിച്ച ഈശോയെ ഞങ്ങളുടെ മാനസികവും ശാരീരികവും ആത്മീയവുമായ എല്ലാ രോഗങ്ങളിലും ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഉപേക്ഷിച്ച് വിശ്വാസം, സ്നേഹം, പ്രത്യാശ എന്നീ ദൈവിക സുഹൃതങ്ങളിൽ വളർന്ന് സൽപ്രവൃത്തികൾ നിറഞ്ഞ ഒരു ജീവിതത്തിലൂടെ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്ന ഈശോയെ ഞങ്ങൾക്ക് പഠനത്തിൽ വിജയവും വിജ്ഞാനത്തിലും വിവേകത്തിലും വളർച്ചയും നൽകി അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുകയും അവരെ പോലുള്ളവർക്കാണ് സ്വർഗരാജ്യമെന്ന് അരുളി ചെയ്ത ഈശോയെ ശിശുസഹജമായ നിഷ്കളങ്കതയും വിനയവും ദൈവാശ്രയബോധവും ഞങ്ങൾക്ക് നൽകണമേ. ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന യുവതി യുവാക്കന്മാർക്ക് പരിശുദ്ധ രൂപയുടെ സഹായത്താൽ തങ്ങളുടെ ജീവിതാന്തസ്സ് തിരഞ്ഞെടുക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. കൃതജ്ഞതാ സമർപ്പണം. മാമുദീസ വഴി ഞങ്ങളെ ദൈവമക്കളാക്കുകയും വിശുദ്ധ കുർബാനയും ദൈവവചനവും മറ്റു ഉദാശകളും വഴി സത്യത്തിലും അരൂപിയിലും ഞങ്ങളെ അങ്ങേ ആരാധിക്കുന്നവരുടെ സമൂഹമായി വളർത്തുകയും ചെയ്യുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നു. നസ്രത്തിലെ തിരുക്കുടുംബം പോലെ സമാധാനവും സന്തോഷവും സ്നേഹവും നിറഞ്ഞ കുടുംബങ്ങളെയും മാതാപിതാക്കളെയും ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് പഠിക്കുന്നതിനാവശ്യമായ ഏകാഗ്രതയും സമാധാനവും ഓർമ്മശക്തിയും നൽകുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. നീതിയും സ്നേഹവും സമാധാനവും നിറഞ്ഞ ഒരു പുതിയ മാനവ ലോകത്തിന് വേണ്ടി
തീഷ്ണതയോടെ പ്രവർത്തിക്കുകയും അങ്ങയുടെ സന്ദേശം ലോകത്തിനു മുന്നിൽ ധൈര്യപൂർവ്വം നൽകുകയും ചെയ്യുന്ന പ്രേക്ഷിതരായ യുവതി യുവാക്കന്മാരെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. നമുക്ക് ലഭിച്ച എല്ലാ ഉപകാരങ്ങൾക്കും വേണ്ടി ഉണ്ണീശോയ്ക്ക് നന്ദി അർപ്പിച്ച് പ്രാർത്ഥിക്കാം. അനുഗ്രഹ പ്രാർത്ഥന. ശിശുക്കളുടെ സ്നേഹിതനായ ഉണ്ണീശോയെ, എല്ലാ ശിശുക്കളെയും അനുഗ്രഹിക്കണമേ. ശിവജനങ്ങളെ പരിപാലിക്കണമേ. വൃദ്ധരെ സംരക്ഷിക്കണമേ. എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും ദുർഭാഗ്യങ്ങളും അകറ്റണമേ. രോഗികളെ സുഖപ്പെടുത്തുകയും മുറിവേറ്റ മനസ്സുകളെ ആശ്വസിപ്പിക്കുകയും കഠിനഹൃദയർക്ക് മനസ്സാന്തരം നൽകുകയും ചെയ്യണമേ. അങ്ങേ പരിശുദ്ധാത്മാവിന്റെ നിറവ് നൽകി വരദാന ഫലങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. അങ്ങയുടെ അനുകമ്പയാൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ വിശദീകരിക്കണമേ. ഹൃദയ ശാന്തതയും എളിമയുമുള്ള ഉണ്ണീശോയും ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെയാക്കണമേ. അങ്ങയുടെ സഹായം തേടി വരുന്ന ഞങ്ങളുടെ ഈ അപേക്ഷകൾ സ്വീകരിച്ച് അങ്ങയുടെ തിരുമനസ്സിനൊത്തവണ്ണം അനുഗ്രഹിക്കണമേ. അനുദിന ജീവിതത്തിൽ നിങ്ങളെ നയിക്കുവാനും സംരക്ഷിക്കുവാനും ആശ്വസിപ്പിക്കുവാനും ഉണ്ണീശോ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഞങ്ങളുടെ വാതിലടയ്ക്കരുതേ. നീതി നിറഞ്ഞോരുണ്ണീശോ, ദിവ്യാനുഗ്രഹമേകണമേ. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളുടെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ